ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഇവരുടെയും മിസ്റ്റർ സീലായ നമ്മുടെ അമ്മേറിയത സീലിൻ്റെ ഇന്നത്തെ ഒരു അട്ടിപ്പൊളി ഒരു എപ്പിസോഡാണ്. ഇന്നത്തെ എപ്പിസോഡിനകത്ത് തമ്പി തീർത്തും പാപ്പരാകുകയാണ്. തമ്പിയുടെ കയ്യിലുള്ള പണമൊന്നും തമ്പിയുടെ അല്ലാതാകുക തന്നെ ചെയ്യുകയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇന്ന് തുടക്കത്തിൽ കാണിക്കുന്നത് നമ്മുടെ ബാലേട്ടൻ അവിടെ തമ്പിയെ കാണാനായിട്ട് അവിടെ എത്തുന്നു. തമ്പിയായിട്ട് ഓരോ കുശലങ്ങളും കാര്യങ്ങളും എല്ലാം ചോദിക്കണം. അപ്പം തമ്പി പറഞ്ഞത് ഹരി നല്ല കഴിവുള്ള ഒരു ചെറുക്കനാണ്, അതുകൊണ്ട് തന്നെ അവൻ്റെ കഴിവുകൾ കണക്കാക്കി അവനെ അവിടെ കടയിൽ തന്നെ ഒതുക്കി നിർത്താനായിട്ട് നോക്കരുതേ ബാല. അവൻ്റെ കഴിവുകൾ മനസ്സിലാക്കി അവൻ ഉയരങ്ങളിലേക്ക് പറഞ്ഞു വിടാനായിട്ട് നോക്കണമെന്ന്. അപ്പോൾ ബാലേട്ടൻ പറയുകയാണ്, അവൻ്റെ കഴിവ് എല്ലാം ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. അവൻ്റെ കഴിവും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ പെരുമാറുകയും ചെയ്യുന്നത്. അവൻ എൻ്റെ അനിയനല്ലേ എന്ന് ചോദിക്കുമ്പം ബാല അതിന് അവനെ രക്ഷപ്പെടാനായിട്ടുള്ളൊരു അവസരം അതല്ലേ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അതുണ്ടാക്കി കൊടുക്കാനായിട്ട് ഞാൻ പലപ്പോഴും അവനോട് പറഞ്ഞിട്ടുണ്ട്, തമ്പി സാറേ അവന് ജോലി വേണമെങ്കിൽ നല്ലൊരു ജോലിയിലേക്ക് പൊയ്ക്കോ എന്നുള്ള കാര്യം. അത് ശരിയാണ്, പക്ഷേ നമ്മളങ്ങനെ ജോലിക്ക് പൊയ്ക്കോ ഇല്ലെങ്കിൽ അവിടെ ചെന്നോ എന്നൊന്നും അല്ല നമ്മൾ ശരിക്കും പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മൾ ശരിക്കും പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മൾ അവസരങ്ങൾ ഉണ്ടാക്കിയല്ലേ കൊടുക്കേണ്ടത്. അവസരങ്ങൾ ഉണ്ടാക്കി നല്ല അവസരങ്ങൾ അവർക്ക് കൊടുത്തു കഴിയുമ്പം കൂടുതലായിട്ട് അവർക്ക് ഉയരാനായിട്ട് പറ്റും. ആ ഉയർച്ചയിലേക്ക് അവരെത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണ്ടേ? അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങളല്ലേ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ? ശരിയാണ് തമ്പി സാറേ, അതെല്ലാം വേണ്ടി ചെയ്തു കൊടുക്കണം. എൻ്റെ അനിയന്മാർ ഉയരങ്ങളിലെത്തണം എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം എന്ന് പറയുന്നു. അല്ല, ഞാനീ പറയുന്നതൊന്നും ശരിക്കും ചിലപ്പോൾ ബാലന് ഇഷ്ടമായി എന്ന് തോന്നത്തില്ല. പല കാരണം കൊണ്ടും ബാലന് എന്നോടുള്ള ദേഷ്യം മനസ്സിലുണ്ടല്ലോ. എന്നാലും ഈ ദേഷ്യങ്ങളൊക്കെ മാറ്റിവെച്ച് ബാലനിവിടെ എന്നെ കാണാനായിട്ട് വന്നല്ലോ. അതുതന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എന്ന് പറയുമ്പോൾ ബാലേട്ടൻ പറയുക, തമ്പി സാറേ അങ്ങനെ ഒരു ചിന്താഗതിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഞാനിവിടെ തമ്പി സാറിനെ കാണാനായിട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മനസ്സിൽ ഒരു വിദ്വേഷങ്ങളും ഇല്ലാത്തതുകൊണ്ട് ആരാരോടെ തമ്പി സാറെ പിണങ്ങത്തില്ലാത്ത ഈ നിൽക്കുന്ന ദേവിയാണെങ്കിൽ പോലും എൻ്റെ അഭിപ്രായം ആ അഭിപ്രായത്തിനെതിരെ അഭിപ്രായം പറയുമ്പോൾ ഞങ്ങൾക്കിടയിൽ ചെറിയ തർക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അതൊക്കെ പെട്ടെന്നങ്ങ് മനസ്സിൽ നിന്നങ്ങ് മാറും. അതുപോലെ തന്നെയാണ് എൻ്റെ എല്ലാമായ എൻ്റെ അനിയന്മാരും അവന്മാരുമായിട്ട് ഞാൻ ചിലപ്പോൾ തർക്കിക്കാറുണ്ട്. ഓരോ കാര്യത്തിനും തർക്കിച്ചും ഓരോ കാര്യങ്ങൾ പറഞ്ഞും ഞങ്ങളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസം നന്നായിട്ട് തന്നെ ഉണ്ടാകും. അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിക്കഴിഞ്ഞാലും ഞങ്ങളതൊന്നും കാര്യമാക്കി എടുക്കാറുമില്ല തമ്പി സാറേ. അതൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോരുത്തരൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസമൊക്കെ ആയിട്ട് മനസ്സിലാക്കി അങ്ങ് പൊയ്ക്കോളും. അതുപോലെ തന്നെയാണ് തമ്പി സാറുമായിട്ട് സംസാരിച്ചപ്പോഴും തമ്പി സാറിൻ്റെ അഭിപ്രായം തമ്പി സാറ് പറഞ്ഞു, ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറയുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ചെറിയ തർക്കങ്ങളും കാര്യങ്ങളൊക്കെ കാണും, അതൊന്നും കാര്യമാക്കി എടുക്കണ്ട. എന്തായാലും ഈ കാല് ഉടനെ തന്നെ സുഖപ്പെടട്ടെ എന്ന് തമ്പുരാനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് വാ ദേവി എന്നും പറഞ്ഞ് അവിടെ നിന്ന് ബാലേട്ടനും ദേവച്ചയും ഇറങ്ങുകയാണ്. അപ്പു ഒപ്പം തന്നെ കൂടെ ചെല്ലുകയും ചെയ്യുന്നു. എന്നാൽ ഈ സമയം നമ്മുടെ അംബിക തമ്പിയുടെ ഭാര്യ നേരെ ഹാളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ജയന്തി അവിടെ നിൽക്കുകയാണ്. ഇപ്പം ജയന്തി ചോദിക്കുന്നു, ജയന്തി നീ പോയില്ലായിരുന്നു എന്ന് ചോദിക്കുന്നു. ഇല്ല ഞാൻ പോയില്ല, ഞാൻ കുറച്ചേരങ്ങളെയും കഴിഞ്ഞിട്ട് പോകാം എന്ന് കരുതിയിട്ടാണ് ഇവിടെ നിന്നത് എന്ന് പറയുന്നു. എന്താ ജയന്തി, എന്താ വിശേഷം? ഏ ഒന്നുമില്ലെന്നേ, ഓരോ കാര്യങ്ങളിങ്ങനെ പറയുക. അല്ല ബാലേട്ടനും ദേവി എന്തിയെ, അവർ അപ്പൂലൂടെ റൂമിലേക്ക് പോയി, എന്താ എന്തെങ്കിലും പറയാനായിട്ടുണ്ടോന്ന്? ഏ ഒന്നുമില്ല, ഞാനിങ്ങനെ ചോദിച്ചെന്നേ ഉള്ളൂ. അവർക്കെന്താ എന്നോട് ഇത്ര ദേഷ്യം? ഞാൻ ഇവിടെ വന്നതൊന്നും അവർക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ഏ അങ്ങനെയൊന്നും ഇല്ല ജയന്തി, അവർ ചുമ്മാ ഓരോന്നും തമാശയ്ക്ക് പറഞ്ഞത്. തമാശക്കൊന്നും അല്ല, ദേവിക്ക് എന്നോട് നല്ല ദേഷ്യമുണ്ട്. എന്താ ജയന്തിക്കും ദേവിയോട് നല്ല ദേഷ്യമുണ്ടല്ലോ. എന്താ ജയന്തിക്ക് ദേവി ഇഷ്ടമല്ലേ എന്ന് ചോദിക്കണം? ഇഷ്ടമൊക്കെയാ, എന്നാലും ചില കാര്യങ്ങളിൽ വീട്ടിൻ്റെ കാര്യത്തിൽ മനസമാധാനമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? മനസമാധാനക്കേട് ഉണ്ടാക്കാനായിട്ട് പലരും വരികയല്ലേ. എന്ത് മനസമാധാനക്കേടാണ് ദേവി ജയന്തിയുടെ വീട്ടിലുണ്ടാക്കിയത്? എൻ്റെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ ആ വീട്ടിലല്ല, ഇവിടെ ഞാൻ കെട്ടിച്ച വീട്ടിൽ. അവിടെ സ്വത്തുക്കളും എല്ലാം അവളുടെ പേരിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്തിനാണ് അവിടെ ജീവിക്കുന്നത്? സ്വത്തുക്കളൊക്കെ ദേവിയുടെ പേരിലേക്കോ? എന്താ ജയന്തി എന്താ ഉദ്ദേശിച്ചേ? അല്ല, ഒരാളെ കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ അതെല്ലാം തീർന്നില്ലേ? പിന്നീട് അവൾ സ്വത്തുക്കളും ചോദിച്ച് വരണ്ടേ? എന്തെങ്കിലും കാര്യമുണ്ടോ? അങ്ങനെ ആർക്കെങ്കിലും അവകാശമുള്ളതായിട്ട് ഇവിടെ അറിയാവോ? ഇല്ലല്ലോ. അപ്പം ഇവളെന്തിനാണ് സ്വത്തുക്കളും ചോദിച്ചുകൊണ്ട് വീണ്ടും ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്? എന്താ ജയന്തി അങ്ങനെ ചിന്തിക്കുന്നത്? അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ പണ്ടത്തെ കാര്യങ്ങളാണ്. സ്വത്തുക്കൾ ചോദിച്ച് വരരുത്, കെട്ടിച്ചു വിട്ട ആ വഴി പൊക്കോണം എന്നൊക്കെ പറയുന്നത്. എന്നാൽ ഇപ്പം അങ്ങനെയല്ല, സ്വത്തുക്കൾ നേർപകുതി തന്നെയാണ്. ആ സ്വത്തുക്കളുടെ പകുതി അവകാശം അവർക്കുമുണ്ട്. ഇവിടെ തമ്പിയേട്ടൻ്റെ സ്വത്തുക്കളും ആൾക്കാ കാര്യങ്ങളും എല്ലാം ഇല്ലേ? ഈ സ്വത്തുക്കളുടെ പകുതി അവകാശങ്ങൾ വെച്ച് അവിടെ അവരുടെ സഹോദരിമാർക്കുണ്ട്. ആർക്ക്? ഇവിടുത്തെ അപ്പച്ചയോ? അവർക്കെല്ലാവർക്കും ഇതിനകത്ത് അവകാശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പിന്നെ ഇല്ലാതെയാണോ? ഈ സ്വത്തുക്കളൊക്കെ തമ്പിയേട്ടൻ ഉണ്ടാക്കിയതാണെങ്കിലും ഇതൊക്കെ പാരമ്പര്യമായിട്ട് കുറെ കിട്ടിയതാണെങ്കിലും ഇതിൻ്റെത്തൊക്കെ എല്ലാത്തിനും അവർക്കും അവകാശമുണ്ട്. അവകാശം അവിടെ ഉള്ളത് കൊണ്ട് തന്നെയല്ലേ ഇവിടെ വരികയും പോവുകയെല്ലാം ചെയ്യുന്നത്. അതെന്താ ജയന്തിക്ക് മനസ്സിലായിട്ടില്ലേ? അല്ല അപ്പം ഇതൊന്നും മൊത്തം തമ്പി സാറിൻ്റെ അല്ല? അപ്പം ഇനി നേർ പകുതി അവകാശം അപ്പുവിൻ്റെയും അമ്മുവിൻ്റെയും അല്ല? അല്ലല്ല, ഇത് അവർക്കും കൂടെയും കൂടിയുള്ള അവകാശമാണ് എന്നും പറഞ്ഞ് തീർത്തും മോശമൊന്നും അല്ല കേട്ടോ അവർക്ക് കിട്ടാൻ പോകുന്നത്. നല്ലൊരു സ്വത്തുക്കൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പനും അമ്മനും വേണ്ടി, അത് അവരുടെ ആയിട്ട് എന്നും നിലനിൽക്കുകയും ചെയ്യും. എന്നാലും ഇത് മൊത്തം കിട്ടത്തില്ല അല്ലേ? എന്താ ജയന്തി, എന്തൊരു സംശയം എന്ന് ചോദിക്കുമ്പോൾ ജഗന്തി മനസ്സിൽ ആലോചിക്കുകയാണ്, അപ്പോൾ ഒരു അടിപിടിക്കുള്ള കേസൊക്കെ ഒത്തു വരുന്നുണ്ടല്ലോ. രാജേശ്വരി അപ്പച്ചിയെ വിളിച്ച് കാര്യങ്ങളൊന്നും മുറുക്കി പിടിച്ച ഇവിടെ സ്വത്തിന് വേണ്ടിയുള്ള വഴക്ക് നടക്കും. ആ യുദ്ധം ഒന്ന് കാണുകയും ചെയ്യാം. അതൊരു രസമായിരിക്കും. എന്തായാലും അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കണം എന്നവളെ ജയന്തി മനസ്സിൽ പറയുകയാണ്. ജയന്തി ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ പറയുമ്പോഴേക്കും അവിടെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബാലേട്ടനും ദേവേച്ചിയുടെയും അപ്പുവിൻ്റെ റൂമിലിരിക്കുകയാണ്. അപ്പം അപ്പു പറയുന്നതാണ്, ഡാഡിക്ക് വളരെയേറെ ഇഷ്ടമായി ഹരി ഈ പ്രാവശ്യം വന്നിട്ട് ഏതൊക്കെ രീതിയിൽ അവിടെ പെരുമാറിയെന്നറിയാവോ. ഡാഡി പറഞ്ഞതുപോലെ തന്നെ ബാങ്കിൽ പോവുകയും ചെക്ക് മാറുകയും അവിടെ ജോലിക്കാരുടെ ശമ്പളം കൊണ്ടു കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്തു. അതുമാത്രമല്ല, ഇവിടെ വന്ന് ഡാഡിയെ ബാത്റൂമിൽ കൊണ്ടുപോകാനായിട്ട് തോളിൽ കൈയിട്ട് ഡാഡിയെ ബാത്റൂമിൽ കൊണ്ടുപോയി. അതുപോലെ ഡാഡിക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തു, ഡാഡിക്ക് കൈ കഴുകാൻ വെള്ളം കൊണ്ടുപോയി കൊടുത്തു. ഓരോ കാര്യത്തിനും ഡാഡിയെ ഭയങ്കരമായിട്ട് ഹരി സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ആ സ്നേഹം ഡാഡിക്കും വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഹരി അത്രയേറെ ഇഷ്ടം ഡാഡിയോട് കാണിച്ചായിരുന്നു ബാലേട്ട എന്ന് പറയുമ്പം ബാലേട്ടൻ്റെ മുഖം ഒന്ന് മാറുകയാണ്. അത് എന്തിൻ്റെ പേരിലാണോ എന്നറിയത്തില്ല, ഇനിയിപ്പം അടിമപ്പണി പോലെ ഹരിനെയും കൊണ്ട് ഭക്ഷണം വിളമ്പിച്ചു ഇല്ലെങ്കിൽ കൈ കഴിച്ചു ഇതൊക്കെ പറയിപ്പിച്ചപ്പം ബാലേട്ടനെ വേദനിച്ചതാണോ, ഇല്ലെങ്കിൽ തൻ്റെ അനിയൻ പൂർണ്ണമായിട്ടും തമ്പിയുടെ മരുമകനായിട്ട് മാറിപ്പോകുമോ എന്നോർത്തുകൊണ്ട് അവിടെ ബാലേട്ടൻ വേദനിച്ചതാണോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ബാലേട്ടൻ ഇത് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ബാലേട്ടന് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം ഏതായാലും ശരിക്കും ഉണ്ടായിട്ടുണ്ട്. ആ വിഷമം ശരിക്കും ബാലേട്ടൻ പുറത്ത് കാണിക്കുകയും ചെയ്തു. അവിടെ നിന്ന് അവർ നേരെ താഴത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. അത് കഴിഞ്ഞ് അപ്പോൾ ജയന്തി താഴെ കണ്ടു. അപ്പോൾ ജയന്തിയോട് ചോദിക്കുന്നു, ആ ജയന്തി നീ ഇതുവരെയായിട്ട് പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയന്തി പറയണം, ഞാൻ പോയിക്കോളാം ബാലേട്ടാ, ഞാൻ അവനിവിടെ നിന്ന് നിങ്ങൾക്ക് ഏതായാലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല എന്ന്. അപ്പോൾ ബാലേട്ടൻ ചോദിക്കുന്നു, എന്താ ജയന്തി നീ അങ്ങനെ പറഞ്ഞത്? നീയും ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടാന്ന് ഞങ്ങൾ ഇതുവരെ പറഞ്ഞില്ലല്ലോ, പിന്നെന്താ? ഓ വേണ്ട ബാലേട്ടാ, ഞാനിവിടെ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഒന്നു മുതലും എന്നെ ജീവിക്കാനായിട്ട് നിങ്ങൾ സമ്മതിക്കത്തില്ലോ എന്ന് പറയുന്നു. അപ്പം ബാലേട്ടൻ ചോദിക്കുന്നു, എന്താ ജയന്തി നിന്നെ ജീവിക്കാനായിട്ട് ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ബാലേട്ടാ, ഈ സ്വത്തും കാര്യങ്ങളൊക്കെ പറയുമ്പം നിങ്ങൾക്ക് പലർക്കും പലതും പറയണമെന്നൊക്കെ തോന്നും. ബാലേട്ടൻ അനിയന്മാർക്ക് സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചത് എൻ്റെ കുടുംബത്തിലെ സ്വസ്ഥത കളയാനാണോ? അതെന്താ ജയന്തി നീ അങ്ങനെ പറഞ്ഞത്? അല്ല, എൻ്റെ കുടുംബത്തിലിപ്പോൾ മുഴുവൻ സ്വത്തുക്കളും കൈക്കലാക്കി സ്വന്തം കുടുംബത്തിലെ സ്വത്തുക്കളെല്ലാം അനിയന്മാർക്കും കൊടുത്ത് അങ്ങനെ സുഖമായിട്ടങ്ങ് ജീവിക്കാമെന്നാണ് വിചാരിച്ചത്. എടീ ദേ, കൂടുതൽ തോന്നിവാസം പറയരുത്. വായി തോന്നിയത് എന്തെങ്കിലും എവിടെ നിന്ന് വിളിച്ചു പറയാനാണ് നീ ഉദ്ദേശിക്കുന്നെങ്കിൽ അത് നടക്കത്തില്ല. നിന്റെ സ്വത്തുക്കളും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ട. ആരുടെ നിന്റെ സ്വത്തുക്കളൊക്കെ ചോദിച്ചു വന്നേ എന്ന് ചോദിക്കണം. അപ്പോൾ ജയന്തി പറയാണ്, അതെ നിങ്ങളിങ്ങനെ വാ അടിച്ചു ശബ്ദം ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. അവിടെ സ്വത്തുക്കൾ വേണ്ടെന്ന് നിങ്ങൾ ആരും പറഞ്ഞില്ലോ. നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞാൽ പോലും സേതുവേട്ടൻ ആ സ്വത്തുക്കളെല്ലാം ദേവിയുടെ പേരിലേക്ക് എഴുതി കൊടുക്കുക തന്നെ ചെയ്യും. അതിന് അതാണല്ലോ സേതുവേട്ടൻ്റെ ആഗ്രഹം, അതിനു വേണ്ടിയല്ലേ ചെയ്യുന്നേ. ഞങ്ങൾ അന്നേ പറഞ്ഞിട്ടുണ്ട് സ്വത്തുക്കളൊന്നും വേണ്ട എന്നും അതൊന്നും ഞങ്ങളുടെ പേരിലേക്ക് എഴുതുന്നും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ സേതുവേട്ടൻ അത് കേൾക്കില്ല. ഞങ്ങൾ എഴുതിത്തരാം, എവിടെ വേണേലും എഴുതിത്തരാം ഞങ്ങൾക്ക് സ്വത്തുക്കളൊന്നും വേണ്ടെന്ന്. ഞങ്ങൾക്ക് ഒരു സ്വത്തുക്കളും വേണ്ട. ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വത്തുക്കൾ ഞങ്ങളുടെ അനിയന്മാരാണ്. അമ്മമാരെക്കാളും വലുതായിട്ട് എനിക്കൊന്നുമില്ല. അതുകൊണ്ട് നീ സ്വത്തുക്കളുടെ കണക്ക് പറഞ്ഞ് എന്നെ തോൽപ്പിക്കാനാ ഭാവമെങ്കിൽ അത് വേണ്ട എന്ന് പറയുന്നു. ശരി, ഞാനൊന്നും പറഞ്ഞുമില്ല, എടുത്തുമില്ല, ഞാൻ പോവുക, എനിക്കിനി ഇവിടെ നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ജയന്തി വിട്ടടിച്ച് പോവുക തന്നെ ചെയ്യണം അവിടെ നിന്ന്. കാരണം ഇനി അവിടെ നിന്ന് ബാലേട്ടൻ്റെ വായിൽ നിന്ന് നല്ലത് കേൾക്കുമെന്ന് ജയന്തിക്ക് നന്നായിട്ടറിയാം. എന്നാൽ അത് കഴിഞ്ഞ് അവരങ്ങ് പോകുമ്പോഴേക്കും പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബാലേട്ടൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നതാണ്. ജയന്തിയുടെ പേരും പറഞ്ഞ് ജയന്തി ഇങ്ങനെ എല്ലായിടത്തും വലിഞ്ഞു കയറി വരും. ജയന്തി എന്തിനാണ് ഇങ്ങനെ വലിഞ്ഞു കയറി വരുന്നതെന്ന് തിരഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ അവിടെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശിവനെയാണ്. ശിവൻ കടയിലിരിക്കുകയാണ്. കടയിലിരിക്കുമ്പോൾ ഹരിയും കൂടെയുണ്ട്. അപ്പോഴാണ് ശിവന് കോള് വരുന്നത്. കോള് വന്ന് അഞ്ജു വേണം. ആ അഞ്ജു എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ എന്നെ എടുക്കുക, കടയിൽ ചുമരെടുക്കുക.
അതെ, കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്ക്, ഞാൻ ക്വസ്റ്റ്യനുകൾ എഴുതിത്തരാം, ക്വസ്റ്റ്യനുകൾ പറഞ്ഞുതരാം. അത് ഒന്നൊന്ന് എഴുതിയെടുക്ക്, ഒരു പേപ്പർ മേനെ എടുക്ക്. ആ ശരി, ഞാനിവിടെ ബുക്ക് എടുത്തിട്ടുണ്ട്, ആ ബുക്കിലേക്ക് ഞാൻ എഴുതിക്കോളാം. ശരി, എന്നാൽ അത് എഴുതിക്കോ. ഇന്ന ക്വസ്റ്റ്യൻ, ഇന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ മൂന്നാല് ക്വസ്റ്റ്യൻ പറഞ്ഞു കൊടുക്കുന്നു. ഇതെല്ലാം ഹരി കേൾക്കുകയാണ്. ഹരി വന്ന് ചോദിക്കുന്നു, എന്താടാ നീ എന്താ ഈ ബുക്കിലൊക്കെ എഴുതുന്നത്, ആരോട് നീ സംസാരിക്കുന്നത്? ഏയ് ഒന്നുമില്ല, അഞ്ചുവാ, ഞങ്ങൾ കുറച്ച് കട ഡെവലപ്പ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ സംസാരിച്ചു. കട ഡെവലപ്പ് ചെയ്യുന്നതിനെ പറ്റിയോ? നിങ്ങൾ രണ്ടുപേരുമോ? ആ ഞങ്ങൾ രണ്ടുപേരും. അത് കൊള്ളാലോ, നീ ബുക്കിലെഴുതിയത് ഒന്ന് കാണിച്ചേ. ഏ അതൊക്കെ സീക്രട്ട് കാര്യങ്ങളാണ്, ഞാനും അഞ്ചു കൂടെയും കൂടി സീക്രട്ട് ആയിട്ട് ഓരോ കാര്യങ്ങൾ പറയുകയോ എഴുതുകയൊക്കെ ചെയ്യുന്ന. അതൊക്കെ എന്തിനാ ഹരിയേട്ടൻ കാണുന്നേ? പോ ഹരിയേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് തടി തപ്പുന്ന നമ്മുടെ ശിവനെയാണ് കാണുന്നത്. അവിടെ നിന്ന് ശിവൻ നേരെ ബൈക്ക് എടുത്തുകൊണ്ട് നേരെ വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിലേക്ക് ഇരുന്ന് ഒട്ടം നോക്കുന്നിടത്ത് ഇന്നത്തെ എപ്പിസോഡിലൂടെ അവസാനിക്കുകയും ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിലൂടെ വൈൻഡപ്പ് ചെയ്യുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ദിസ് ഈസ് സാംസൺ. ബൈ ബൈ. ടാറ്റാ.